പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് വീക്കെൻഡിലെ കുറച്ച് വിശേഷങ്ങളാണ്. അടുത്ത വീക്കിലേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തു വെച്ചത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇത് സാറ്റർഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഞാൻ സാറ്റർഡേയിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. വരുന്ന വീക്ക് 3 എക്സാമാണ്. അപ്പോൾ ഞാൻ ചെയ്ത ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ പോർഷൻസും ടൈം ടേബിളും എല്ലാം തന്നെ ഒരുമിച്ച് ഒറ്റ പേജിൽ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് കാണുന്ന രീതിയിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. അപ്പം നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടാക്കാനും ഒക്കെ എളുപ്പമായിരിക്കുമല്ലോ. പിന്നത്തേത് ഒരു പെൻഡിങ് ടാസ്ക്കാണ് ഫ്രിഡ്ജ് ഡീക്ലട്ടറിങ്. കുറച്ചായി നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി റെഗുലറായിട്ട് ചെയ്യുന്നതാണെങ്കിലും ആ വീക്കെൻഡ് കുറച്ചധികം സാധനങ്ങൾ സ്റ്റഫ്ഡായിട്ട് ഇരിപ്പുണ്ട്. യൂഷ്വലി എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ, എനിക്ക് അധികം സാധനങ്ങളുണ്ട് ഫ്രിഡ്ജിനകത്ത് എപ്പോഴും. ഇനിയത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വെജിറ്റബിൾ ബാസ്ക്കറ്റ് ഒന്ന് നോക്കണം, ഒന്ന് ചെക്ക് ചെയ്യണം. എന്തായാലും വീക്കെൻഡ് അല്ലേ, അപ്പോൾ നമുക്ക് ഒരു മീൽ പ്ലാനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ട് അതൊക്കെ ഒന്ന് നോക്കി അതിലെന്തെങ്കിലും തന്നെ മോശമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി ട്രേ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ നെക്സ്റ്റ് വീക്ക് മീൽ പ്ലാൻ ചെയ്തിട്ട് പോരാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാം, നമ്മുടെ ലിസ്റ്റിലോട്ട് നമുക്ക് ആഡ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്. വെജിറ്റബിൾ ട്രേ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ് കേട്ടോ. ഇന്നത്തെ ജോലി എന്താണെന്ന് വെച്ചാൽ ഞാൻ മോൻ്റെ കൂടെ നിന്ന് അവനൊരു ടു ഡു ലിസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. ഈ വരുന്ന വീക്കിൽ എല്ലാ സബ്ജക്ട്സിൻ്റെ എക്സാംസ് ഉണ്ട്. അപ്പം കുറച്ചായിട്ട് എല്ലാ സബ്ജക്റ്റിൽ നിന്നും വീക്കെൻഡ് അല്ലേ, സാറ്റർഡേ നമ്മൾ കുറച്ച് പഠിക്കുവാണെങ്കിൽ നമുക്കത് വീക്ക് ഡേയിൽ കുറച്ച് ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് കേട്ടോ നമ്മൾ പഠിച്ചു പോകുന്നത്. അതുപോലെ ഇപ്പം മടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും അവർക്ക് നേരത്തെ തന്നെ അറിയാൻ പറ്റും എനിക്ക് ഇത്രയും പഠിക്കാനുണ്ട് എന്നുള്ളത്. അതല്ലാതെ നമ്മൾ ഈ സബ്ജക്റ്റ് പഠിക്കുക ആ സബ്ജക്റ്റ് പഠിക്കുക എന്ന് പറയുമ്പോഴത്തേനും അവർക്കൊരു മടിയായിരിക്കും. ഇത് നമുക്ക് കുറച്ചുകൂടി അവരെ ഒന്ന് പഠിത്തത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മീൽ പ്ലാനിങ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നേരത്തെ വെജിറ്റബിൾ ട്രേ ചെക്ക് ചെയ്തപ്പോൾ എന്തൊക്കെ വെജിറ്റബിൾസ് ബാക്കിയുണ്ട് അതൊന്ന് എഴുതി, അതുപോലെ എന്തെങ്കിലും നോൺ വെജ് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതും എഴുതിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു മീൽ പ്ലാനാണ് ചെയ്തത്. പിന്നെ അതുപോലെ ആ മീൽ പ്ലാൻ അനുസരിച്ച് നമുക്ക് എന്തൊക്കെ ഐറ്റംസ് വാങ്ങാനുണ്ട് അതും കൂടി ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെച്ചു. അപ്പോൾ കുറച്ച് ലോണ്ട്രി പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് പെട്ടെന്ന് തന്നെ നമുക്ക് പറ്റുമ്പോൾ തുണി കഴുകി എല്ലാം ക്യാച്ചപ്പ് ചെയ്തില്ലെങ്കിൽ പിന്നെയും മഴയൊക്കെ വരുമ്പോൾ അത് പെൻഡിങ് വരുമല്ലോ. അതുപോലെ നമ്മുടെ ഡ്രൈയിങ് സ്റ്റാൻഡ് എടുത്തിട്ട് ബെഡ്റൂമിൻ്റെ അകത്തോട്ട് എടുത്ത് വെച്ചു കേട്ടോ. അതല്ലെങ്കിൽ പിന്നെയും മഴയാണെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടും ഉണങ്ങാതെ ഇങ്ങനെ കിടക്കുമല്ലോ. അതുപോലെ കുറച്ച് തുണി മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ മീൽ പ്ലാനിങ്ങിൽ കുറച്ച് സാധനങ്ങൾ പെൻഡിങ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും പുറത്ത് പോയി ഷോപ്പ് ചെയ്യാനുള്ള പ്ലാൻ ഇല്ല ഈ വീക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് സാധനങ്ങൾ നമ്മളിങ്ങനെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാറുണ്ട് ആപ്പ് വഴി. അപ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അന്ന് തന്നെ നമുക്ക് സാധനങ്ങൾ ഡെലിവറി ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ലൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാനിത് ഇടയ്ക്ക് അത്യാവശ്യമുള്ളപ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഡിന്നർ സാധാരണ കഴിക്കാറില്ല. അപ്പോൾ എല്ലാവരും കൂടി പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേനും അന്നൊരു ചീറ്റ് ഡേ പോലെ ആയിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ച റെസ്റ്റോറൻറ്റിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്ത ഒരു റെസ്റ്റോറൻറ്റാണ് കൊച്ചിയിലെ നമ്പ്യാഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അടുത്തൊന്നും നമുക്ക് പെട്ടെന്ന് ഫുഡ് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ വേറൊരു ഹോട്ടലിൽ പോയി. പക്ഷേ അവിടുത്തെ ഫുഡ് ഭയങ്കര പൊട്ടയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹോട്ടൽ ഏതാണെന്ന് പറയുന്നില്ല. എന്തായാലും എൻ്റെ ചീറ്റ് ഡേ പൊളിഞ്ഞു. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ താഴേന്ന് സാധനങ്ങളൊക്കെ തന്നെ കളക്ട് ചെയ്ത് മേലോട്ട് കൊണ്ടുവന്നു. കുറച്ച് അത്യാവശ്യ ബേസിക്സ് ഒക്കെയാണ് കേട്ടോ. കുമ്പളങ്ങ, മുട്ട, സവാള അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ എന്താ അടുത്ത ദിവസത്തേക്ക് ഗ്രീൻ പീസ് കുറച്ച് വെള്ളത്തിലിട്ടു. അതായത് പിറ്റേ ദിവസം ഗ്രീൻ പീസ് കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടില്ല, ലേറ്റ് ആയല്ലോ. അപ്പോൾ ഞാനൊരു ഗ്രീൻ ടീയും കുടിച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സാറ്റർഡേയിലത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ മൺഡേ കാണാം. കിച്ചണൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് റീസെൻ്റായിട്ട് ഈച്ചയുടെ ശല്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫ്ലൈ ക്യാച്ചറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ദിവസം കാണാം. ഏതൊരു ദിവസവും ആരംഭിക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടി തുടങ്ങുകയാണെങ്കിൽ അതൊരു പ്രത്യേക എനർജിയാണ് നമുക്ക് കിട്ടുന്നത്, ഒരു പ്രത്യേക സമാധാനവും. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ഒരു ദിവസം ആരംഭിക്കുന്നത്. രാവിലത്തെ ബേസിക്സ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ബെഡ് വിരിച്ചിടും. ഇപ്പോൾ അത് റുട്ടീനായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ബെഡ് വിരിച്ചിടുക മാത്രമല്ല, നമ്മുടെ ആ ബെഡ്റൂമിൽ അത്യാവശ്യം പിക്കപ്പും കൂടി ഞാനൊന്ന് ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക എനർജിയാണ്. ആ ഒരു റൂം അങ്ങ് ഓക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേനും. നെക്സ്റ്റ് തിങ് ഞാൻ ഒരു എക്സസൈസ് ഫോളോ ചെയ്യുന്നുണ്ട്, ഒരു ലോ ഇമ്പാക്റ്റ് വർക്കൗട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പുറത്ത് പോയി നടക്കുന്നതിനൊരു ബ്രേക്കാണ്. മഴയും പിന്നെ കുറച്ച് കുട്ടികളുടെ എക്സാമിൻ്റെ തിരക്കും അങ്ങനെയുള്ള കുറച്ച് തിരക്കുകൾ വന്നപ്പോൾ പുറത്ത് പോയുള്ള നടത്തം ഒന്ന് ഡിലേ ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ 6:30 ടൈമിൽ ഒരു ചെറിയ രീതിയിൽ എങ്കിലും ഒന്ന് വർക്കൗട്ട് ചെയ്ത് ബോഡീനെ ഒന്ന് വാമപ്പ് ചെയ്യാൻ ഞാൻ നോക്കാറുണ്ട്. രാവിലെ തന്നെ നമ്മുടെ വാക്യൂം ക്ലീനർ ഒന്ന് ഫുൾ ഹൗസ് ഒന്ന് ഓടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും കുറച്ചൊന്ന് നല്ലപോലെ കെടുക്കുമല്ലോ, പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഒതുങ്ങി കെടുക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത്. അപ്പോൾ നേരത്തെ തന്നെ ചാർജ് ചെയ്തിടുകയും ചെയ്തു. അപ്പോൾ നമ്മളുടെ മെയിൻ ബെഡ്റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു വാക്യൂമിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബെഡിൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഇത് എടുത്തോളും. നമ്മുടെ ചൂല് എത്തിച്ചെടുക്കുന്നതിനേക്കാളും ഒത്തിരി ഗുണമാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളിലോട്ട് കടന്നു. നമ്മുടെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി. പിന്നെ കുറച്ച് ലെഫ്റ്റ് ഓവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഓട്സ് പുട്ടുണ്ടായിരുന്നു, ഇടിയപ്പം ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ കുറച്ച് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം തന്നെ അങ്ങ് തുടങ്ങി. പിന്നെ കുറച്ച് അപ്പമാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടിയുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പുട്ടും ഇടിയപ്പവും അപ്പവും എല്ലാം കൂടി. അപ്പോൾ അതൊക്കെ ഒന്ന് ഫിനിഷ് ആക്കാമല്ലോ. പിന്നെ
ഒരു 10:30-11 ആയപ്പോഴത്തേനും കുറച്ച് കരിക്ക് കിട്ടിയിരുന്നു. നല്ലപോലെ വെള്ളമുള്ള കരിക്കായിരുന്നു. അപ്പം നമ്മളിവിടെ കരിക്ക് ഷെയ്ക്ക് ഉണ്ടാക്കും. പാലൊന്നും ചേർക്കാതെ കരിക്കിൻ്റെ വെള്ളവും പിന്നെ കരിക്കിൻ്റെ നല്ല കാമ്പും കൂടി എടുത്തിട്ട് ചിലപ്പോൾ ഷുഗർ ചേർക്കും, ഇല്ലെങ്കിൽ ഇല്ലാതെ തന്നെ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഡ്രിങ്കാണിത്. ഞാനെപ്പോൾ ഈ കരിക്ക് കിട്ടിയാലും ഇങ്ങനെ കരിക്കും വെള്ളവും കൂടിയിട്ട് മിക്സ് ചെയ്ത് ഷെയ്ക്ക് ഉണ്ടാക്കും. നല്ലൊരു അടിപൊളി റിഫ്രഷിങ് ഡ്രിങ്കാണ് കേട്ടോ. കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇടുവാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടാക്കി. നല്ല മീൻകറിയായിരുന്നു. ഓല മീൻ എന്ന് പറയുന്ന മീൻ വെച്ചിട്ടുള്ള സാധാരണ തേങ്ങ അരച്ചുള്ള മീൻകറിയായിരുന്നു. 4 മണി സമയത്താണ് പെട്ടെന്ന് കേക്ക് ഉണ്ടാക്കാൻ തോന്നിയത്. ഞാനൊരു റെസിപ്പി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇൻഗ്രീഡിയൻസ് മുട്ടയൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ പെട്ടെന്നാണ് അതിൻ്റെ റെസിപ്പി നോക്കി ചെയ്തത്. ഒരുപാട് ഞാനതിൽ കെയർ കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ കേക്ക് നല്ല ഫ്ലോപ്പായിരുന്നു. ഫ്ലോപ്പ് എന്ന് വെച്ചാൽ നന്നായിട്ട് പൊങ്ങി വന്നു. പക്ഷേ ഏറ്റവും ലാസ്റ്റ് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയത്, ലാസ്റ്റ് നമ്മൾ എടുക്കേണ്ട സമയത്തല്ല എടുത്തത്. പെട്ടെന്ന് കേക്ക് ഹാർഡായിപ്പോയി. അപ്പം ഞാനത് ഇച്ചിരി ഒരു കെയർലെസ് ആയിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ ഈ റെസിപ്പി വീണ്ടും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് ശരിയായി വരുന്ന സമയത്ത് ഞാനത് എന്തായാലും ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് കാണിക്കാം കേട്ടോ. നല്ലൊരു കേക്കായിരുന്നു, പക്ഷേ അത് നമ്മൾ കറക്റ്റ് ടൈമിൽ എടുക്കാത്തതുകൊണ്ട് ഫ്ലോപ്പായിപ്പോയി. സൺഡേ ഈവനിങ് ആയി. ഈവനിങ് ടൈമിൽ കുറച്ച് ക്ലീനിങ് ജോലി ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഇതൊരു പെൻഡിങ് ടാസ്ക് ആയിരുന്നു. കുറച്ച് സ്ഥലങ്ങളിൽ കുറച്ച് ഡസ്റ്റിങ് പെൻഡിങ് ഉണ്ട്. ആ സ്ഥലങ്ങൾ ഞാൻ നോട്ട് ചെയ്തും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും എനിക്കത് ചെയ്തെടുക്കണം എന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടിക്കലൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഈ ഒരു ഗ്ലൗസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട്, മൈക്രോ ഫൈബറിൻ്റെ ഗ്ലൗസാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഡസ്റ്റ് പിക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുകയാണ്. അധികം ശ്രദ്ധ കൊടുക്കാത്തൊരു ഏരിയ ആയിരുന്നു കേട്ടോ. ചെടികളുടെ അടുത്തൊന്നും അങ്ങനെ പോക്കൊന്നും ഇല്ലായിരുന്നു. അപ്പം കുറച്ചൊരു സമയം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് ചെന്ന് എന്തെങ്കിലും പ്ലാന്റ്സ് ചീത്തായ ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റി കുറച്ച് മണ്ണിടാനുള്ളതൊക്കെ ഒന്ന് ഇട്ട്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ നമുക്കൊരു സന്തോഷമാണല്ലോ. അത് നമുക്ക് സമയമുള്ള സമയത്തെ നമുക്കത് ചെയ്യാനും പറ്റുള്ളൂ. അപ്പം അന്ന് കുറച്ചൊന്ന് ഫ്രീ ആയൊരു ടൈമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കതൊരു ഒരു സ്ട്രെസ് ബസ്റ്റർ എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് നേരം ചെടീൻ്റെ അടുത്തൊക്കെ പോയിരിക്കുന്നത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ കളി കണ്ടു. അത്യാവശ്യം നല്ല മോശം കളിയായിരുന്നല്ലോ ഇന്ത്യയുടെ. അപ്പോൾ ഞാൻ അധികം നേരം കാണാൻ നിന്നില്ല, കുറച്ച് നേരം കണ്ടിട്ട് അങ്ങ് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 2 ദിവസത്തെ കലാപരിപാടികൾ, സാറ്റർഡേ ആൻഡ് സൺഡേ. കുറച്ച് പ്രൊഡക്റ്റീവും കുറച്ച് പ്രൊഡക്റ്റീവ് അല്ലാത്തതും എല്ലാം കൂടിയുള്ള മിക്സപ്പ് ആയിട്ടുള്ള ഒരു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.